100ನೇ ದಿನ ಉರುಳು ಸೇವೆ. ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿ ಹೋರಾಟ ಸಮಿತಿ ಧರಣಿ 100ನೇ ದಿನಕ್ಕೆ ಕಾಲಿಡುತ್ತಿದೆ. ಆ ದಿವಸ ದಿನಾಂಕ 2/6/2024 ಬೆಳಗ್ಗೆ 10 ಗಂಟೆಗೆ ಹೆದ್ದಾರಿಯಲ್ಲಿ ಕಾರ್ಯಕರ್ತರಿಂದ ಉರುಳು ಸೇವೆ ನಡೆಯಲಿದೆ. ಮಂಜೇಶ್ವರ ಪ್ರದೇಶವಾಸಿಗಳು ಹಾಗೂ ಸುತ್ತಮುತ್ತಲಿನ ಬಹಳಷ್ಟು ಮಂದಿ ಈ ಉರುಳು ಸೇವೆಯಲ್ಲಿ ಭಾಗವಹಿಸುವ ನಿರೀಕ್ಷೆ ಇದೆ. മഞ്ചേശ്വരം ദേശീയപാത ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ സക്കരിയ ഷാലിമാറിന്റെയും ജനറൽ കൺവീനർ അഷ്റഫ് ബഡാജയുടെയും നേതൃത്വത്തിൽ ഈ കമ്മിറ്റിയുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരാകുന്ന സഞ്ജീവ് ഷെട്ടി, നൈനാർ സാഹിബ്, അസൈന റാജി, ഹനീഫ് സുറബി, ഫാറൂഖ് ഉൾപ്പെടെയുള്ള ഇബ്രാഹിം ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, നമ്മുടെ മനോഹർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കഴിഞ്ഞ 100 ദിവസങ്ങളോളമായി ഇവിടെ സമരമുഖത്താണ്. 100 ദിവസം തികയുന്ന 2-ാം തീയതി, ജൂൺ മാസം 2-ാം തീയതി സമരം അതിശക്തമായ രീതിയിൽ നടത്തുന്നതിന്റെ ഭാഗമായി അധികൃതരുടെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടി അധികൃതരുടെ ഭാഗത്തു നിന്ന്, സർക്കാർ തലത്തിലോ അധികൃതരുടെ ഭാഗത്തു നിന്നോ കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ, അതായത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അടിപ്പാത വേണമെന്ന ആവശ്യം നിറവേറ്റുന്നതിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് നീണ്ടുകൊണ്ടിരിക്കുന്ന വിമുഖതയിൽ പ്രതിഷേധിച്ച് 100ാം ദിവസമായ ജൂൺ 2 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഈ ദേശീയപാതയിൽ നമ്മുടെ കമ്മിറ്റിയുടെ മുഴുവൻ ഭാരവാഹികളും ശയന പ്രതിഷ്ഠ ഉരുളു സേവ പ്രതിഷേധം നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സമരപരിപാടിയിലേക്ക് മുഴുവൻ ജനകീയ ജനാധിപത്യ വിശ്വാസികളുടെയും എല്ലാ രീതിയിലുള്ള പിന്തുണ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതിനോടൊപ്പം നമ്മുടെ സമരം തീർച്ചയായിട്ടും അധികൃതരുടെ കണ്ണു തുറപ്പിക്കുന്നതിന് കാരണമാകണം. സംസ്ഥാനത്ത് തന്നെ വ്യത്യസ്തമായി മാറേണ്ടിയിരിക്കുന്ന ഈ സമരത്തിൽ പങ്കാളികളാകാൻ ഐക്യദാർഢ്യമർപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനകീയ ജനാധിപത്യ വിശ്വാസികളെയും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരെയും എല്ലാ ജനകീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെയും സഹപ്രവർത്തകരെയും ദേശീയപാത ആക്ഷൻ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് കൃത്യമായി ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.